ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു സമ്മർ സോൾട്ട് പ്രവാസിയുടെ പുതിയ എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പം ഇന്നൊരു നൈറ്റ് ഡ്രൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നൈറ്റ് ഡ്രൈവ് എവിടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഖോർഫക്കാൻ ബീച്ച്, അതുപോലെ നമ്മളെ 2 ഫ്രണ്ട്സുകളെ കാണാനുണ്ട്. അങ്ങനെയുള്ളൊരു പരിപാടിയായിട്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഞങ്ങൾ കുറച്ച് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ വാങ്ങി. എന്നിട്ട് നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലോ അവിടെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പോകുന്ന വഴിയിൽ ഏകദേശം ഒരു 5 ടണൽ കവർ ചെയ്തിട്ടാണ് പോകുന്നത്. അത് തന്നെ UAEയിലെ ഏറ്റവും വലിയ ടണലായ 2.7 കിലോമീറ്റർ നീളമുള്ള വലിയ ടണലും കൂടിയിട്ട് ഞങ്ങൾ കവർ ചെയ്തിട്ടാണ് ഫുജറ ഖോർഫക്കാനിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഇതാണ് നമ്മൾ പറഞ്ഞ 3ാമത്തെ ടണൽ. ഏകദേശം 2.7 കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. കാണാൻ തന്നെ വളരെ അടിപൊളിയാണ്. ഖോർഫക്കാൻ മെയിൻ സിറ്റിയിലെത്തിയിരിക്കുകയാണ് നമ്മൾ. ഇവിടെ റൈറ്റ് സൈഡിലാണ് നമ്മളെ ബീച്ച്, ഓപ്പൺ ബീച്ച് വരുന്നത്. ഫുള്ള് ബീച്ച് ഏരിയ ആണ്. നമ്മളൊരു വാട്ടർഫാൾസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പോകാനുള്ള പരിപാടിയാണ്. എത്ര കിലോമീറ്റർ ഉണ്ടാ ഇവിടുന്ന്? 2 കിലോമീറ്റർ റണ്ണിങ് ഉണ്ട്. ഒരു രക്ഷയില്ല. ഞങ്ങളിവിടെ ഖോർഫക്കാൻ എത്തിയിട്ടുണ്ട്. ഇടിച്ചു നിർത്തുക പറഞ്ഞിട്ടില്ല, അതേപോലെയാണ് വണ്ടി ഞങ്ങൾ ഇടിച്ചു നിർത്തി. നല്ല അടിപൊളി ഏരിയയാണ്. എന്താ പറയുക, വാട്ടർഫാൾസ് ആ ഭാഗത്തുണ്ട്. അപ്പം അവിടേക്ക് ഇനി ഞങ്ങൾ വണ്ടി അങ്ങോട്ട് കുറച്ച് നീക്കി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഒരുപാട് പോയിട്ട് റൗണ്ട് അടിക്കണം. ജസ്റ്റ് ഇവിടെ നിർത്തിയിട്ട് സൈഡാക്കിയിട്ട് ഇവിടെ നിന്നാണ് നടക്കാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി പ്ലേസാണ്. എല്ലാം ഫുള്ള് ഇൻ്റർലോക്കൊക്കെ ഒഴിച്ച ഭാഗങ്ങൾ, നടക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലം. അളിയ കിസിസി പോയിട്ട് ഒരു ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കയറിയതാണ്. ഇതാണ് ഇപ്പം നമ്മൾ പറഞ്ഞ ഖോർഫക്കാൻ ബീച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള വാട്ടർഫാൾസ് എന്ന് പറയുന്നത്. പൊതുവെ ഭയങ്കര സൗണ്ടാണ്, കാരണം അത്രയും ലോങ്ങിൽ നിന്ന് വെള്ളം താഴേക്ക് വീഴുന്നതുകൊണ്ടാണ് ഈ സൗണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഇനി സ്റ്റെപ്പ് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന്മേ ഒന്ന് കയറണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും സാധിച്ചില്ല. ഇൻഷാ അല്ലാഹ് അടുത്ത പ്രാവശ്യം പോകുമ്പോൾ എന്തായാലും കയറുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അതാ 3 ഐസ്ക്രീം മേടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. 3 ഐസ്ക്രീം. നിങ്ങളെവിടെ സ്ഥലം? എവിടെ? നാട്ടില് കോഴിക്കോട്. കോഴിക്കോട് ഐസ്ക്രീമാണ് അല്ലേ? കോഴിക്കോട് ഖോർഫക്കാൻ സ്പെഷ്യൽ ഐസ്ക്രീമാണ്. കോഴിക്കോട് ഐസ്ക്രീം നിങ്ങൾ ഉണ്ടാക്കണതാണോ? അല്ലല്ലോ. അല്ലല്ല. എല്ലാവരും നിങ്ങൾ കോഴിക്കോട് എവിടെ? പ്രോപ്പർ എവിടെ? നമ്മൾ മാങ്കാവോ? മാസ്കും പറ്റിയ മുഖം കാണാമായിട്ട്. ഐസ്ക്രീം എത്തിണ്ട് കേട്ടോ. അവിടെ നിങ്ങളെ പേരെന്താ? എൻ്റെ പേര് റക്കീബ്. നാട്ടിൽ കോഴിക്കോട്. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി
ഐസ്ക്രീം നമ്മൾ കോഴിക്കോട്ടത്തെ റക്കീബിക്ക, അതുപോലെ വേറൊരു പുള്ളിക്കാരൻ്റെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ രണ്ട് പേരും നിങ്ങൾ അവിടെ ചെല്ലുന്നുണ്ടെങ്കിൽ എന്തായാലും അവരിൽ നിന്ന് നല്ല ഐസ്ക്രീമാണ്. ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. വളരെ റേറ്റും വളരെ കുറവാണ്. ഓക്കെ, ക്ലൈൻറ്റിൻ്റെ പോണല്ലേ ഇനി നമ്മള് എന്താ പറയാ, ഇതെവിടെ സ്ഥലം? ഖോർഫക്കാൻ. ഇത് ഏതാ വാട്ടർഫോൾസ്? ഖോർഫക്കാൻ പുതിയതായിട്ടുള്ള തുടങ്ങിയതാണ്. എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഖോർഫക്കാൻ ബീച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ഓക്കെ, അവിടുന്ന് ഇപ്പം നമ്മൾ യാത്ര കഴിഞ്ഞ് നേരെ ഖോർഫക്കാൻ വെജിറ്റബിൾ മാർക്കറ്റ് ഉണ്ട്. വെജിറ്റബിൾ മാർക്കറ്റ് അവിടെ അളിയാ വണ്ടി ചവിട്ടിക്കോ നടന്നോ. വെജിറ്റബിൾ മാർക്കറ്റ്. അപ്പോൾ അവിടെ നമ്മളൊരു നാട്ടുകാരനെ കാണാൻ വേണ്ടി പോവാണ്, അൻസാർ. പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും വരണം. ഈ ഖോർഫക്കാനിൽ നല്ലൊരു പ്ലേസ്. ഇവിടുന്ന് റൈറ്റ് തിരിയണ്ട് കേട്ടോ. ഈ റൈറ്റ് അല്ല, ആ റൗണ്ട് അബൌട്ട് റൈറ്റ്. ആ റൗണ്ട് അബൌട്ടിലല്ലേ നമ്മൾ കണ്ടു നേരത്തെ പമ്പ്? ഈ റൗണ്ട് അബൌട്ടില്ല, അടുത്ത റൗണ്ട് അങ്ങനെയാണോ? അല്ലടാ, നമുക്ക് നേരെ പോണെന്നാ. പമ്പിൽ പോയി വരാം. അല്ല, നമുക്ക് മറ്റോടത്ത് പോയിട്ട് വരാം. എവിടെ പോയിട്ട് അല്ലേ? അത് ലോങ് അല്ലേ? ഏത്? അല്ല, നിങ്ങള് പറഞ്ഞ മറ്റേ വെജിറ്റബിൾ മാർക്കറ്റ് എവിടെ? അതന്നെ പറഞ്ഞത് നേരെ എത്ര കിലോമീറ്റർ ഉള്ളത്? ഒരു 2 കിലോമീറ്റർ. പമ്പില് പോയിട്ട് പോയാൽ മതി, അതോ എങ്ങനെയാണ് സാധനം തിരിച്ചിട്ട് വരാം? അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോ അടിക്കാം. അതാണല്ലേ സാറിന്റെ ഭാഗത്തേക്കുള്ള വഴി. ഇഞ്ചാമി. ഞങ്ങള് പിന്നെ ആ റൗണ്ട് മറ്റേ പകുതി കയറ്റി നിർത്തിയിട്ട് പിന്നെ ഇനിയിപ്പോ അവിടെ നിർത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. ലെഫ്റ്റ് പോണ്ട്. ഇതല്ല, അടുത്ത വഴിയാ. ഓക്കെ, 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ഈ വഴിയല്ല നമ്മൾ വന്ന് അവിടുന്ന് ആ റൗണ്ട് അബൌട്ട് റൈറ്റാണ്. പക്ഷേ എന്താ ഈ പറഞ്ഞുകൊണ്ടിരിക്കണതില്? അപ്പോൾ നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ്? ഖോർഫക്കാൻ ബീച്ചാണ് ആ കാണുന്നത്. ആ സൈഡിൽ മൊത്തം എന്താണ് ഈ സംഭവം? എന്തോ ഒരു കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവമാണ്. പ്ലേ സ്കൂളാണോ? പ്ലേ സ്കൂൾ പോലൊരു ഇതാണ്. മറ്റേ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് ഭാഗമുണ്ട് അല്ലേ? നമ്മള് ബാക്കിൽ എടുത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. ചായ കുടിക്കാനാന്ന് പറഞ്ഞിട്ട് കയറിയതാക്കി സിസിന്ന്. നാളെ രാവിലെ ഡ്യൂട്ടി അത്രേ. വല്ലാത്തൊരു അവസ്ഥ അല്ലേ ജനങ്ങളെ. ചായ എന്ന് പറയുമ്പോഴത്തേനും ചാടി വീണു. മോനെ ലോക്കായില്ലേ? ലോക്കായി ജി? നാളെ ഡ്യൂട്ടിയില്ലേ? കുഴപ്പമില്ലാന്നല്ലേ? നമ്മളിഞ്ഞ് നേരെ പോട്ടേക്കാം. വയ്യണ്ട അവിടെ ഇതാ ഈ കാണുന്നതാണ് മാർക്കറ്റ്. ഇവിടെ ഞാൻ വന്നിട്ടുണ്ട് 2014. അതെ, ഈ ആകെ 2018 UAEക്ക് കാലെത്തിയത്. 2018 UAEല് കാലെത്തിയ ആള് തള്ളാളിയനും എടുക്കൽ വേറെ ആരും ഇല്ല എന്ന് പറഞ്ഞ പോലെയാണ് അവസ്ഥ. റൗണ്ട് പൊട്ടിന്ന് യൂട്ടേൺ അടിച്ചു. പാസ്പോർട്ടൊക്കെ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. പാസ്പോർട്ട് ഇപ്പോൾ ബാക്കിലുണ്ട് കേട്ടോ, എടുത്ത് കാണിക്കട്ടോ. നമ്മള് റൈറ്റ് കീപ്പ് ചെയ്യണം. ആ വണ്ടികളൊക്കെ വണ്ടികൾ ഏതെങ്കിലും ഒന്ന് പോവാണെങ്കിൽ അതിന്റെ ഉള്ളിൽ. ഇതാണ് നമ്മുടെ ഫ്രണ്ട് അൻസാർ എന്ന് പറയും. ഖോർഫക്കാനില് വെജിറ്റബിൾ മാർക്കറ്റിൽ ഒരു ഷോപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ ആള് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ നിൽക്കുന്ന വെജിറ്റബിൾ മാർക്കറ്റിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ് ഫിഷ് മാർക്കറ്റ് ഉള്ളത്. പക്ഷെ നമ്മൾ വന്ന നേരം
വളരെ നേരം വൈകിയതുകൊണ്ട് നല്ല എന്താ പറയുക, നമുക്ക് മീനൊന്നും വാങ്ങാൻ പറ്റില്ല. അവിടെ ലേലം വിളി ഉണ്ടാവും വൈകുന്നേരം. അപ്പോൾ ആ സമയത്ത് എത്തണമെങ്കിൽ നമുക്ക് നല്ല വില കുറവിൽ നല്ല നല്ല മീനൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റിയത്. ഈ ഫിഷ് മാർക്കറ്റിൻ്റെ തൊട്ട് ബാക്കിലായിട്ടൊരു ചെറിയൊരു മല ഉണ്ട്. അപ്പോൾ ആ മല ജസ്റ്റ് ഒന്ന് കയറിയിട്ട് വരാമെന്ന് വിചാരിച്ചു ഞങ്ങളെല്ലാവരും കൂടിയിട്ട്. നല്ലൊരു പ്ലേസാണെന്ന് പറഞ്ഞു. അപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളതെന്നും പറഞ്ഞു നോക്കുമ്പോൾ നമ്മൾ എന്തായാലും കയറിയിട്ടേ പോവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് നല്ലൊരു എന്താ പറയുക അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ലാക്ക് കഫേ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല എന്താ പറയുക നൊസ്റ്റാൾജിയ ഫീലാണ്, അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് വന്ന് കണ്ടോക്കണം. ഓക്കെ, യൂട്യൂബ് ചാനൽ എടുക്കാൻ വേണ്ടി മടിയന്മാരാണ്, രണ്ട് മടിയന്മാര് മല ചുമക്കാൻ വേണ്ടി. രണ്ട് മടിയന്മാരാണ്. മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. നമ്മളിങ്ങനെ നിന്ന് പോവും അവിടെ, അത്രയും ഭംഗിയാണ്. ആ ഖോർഫക്കാൻ മൊത്തം നമുക്ക് കവർ ചെയ്യാൻ പറ്റും ഈ ഒരു ഒറ്റ മല കയറിയതിൽ. ഒരു ഡോറുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റും സാറേ? ഇതെന്താ ഇത് ജയിലല്ലേ? ഇതേപോലെ ഇവിടെ വേറെ ഒരെണ്ണം കൂടിയില്ലേ ഇതുപോലെ മറ്റൊരു കരിച്ചിട്ടുള്ളൊരു സെറ്റപ്പ്? ഞങ്ങളൊരു കട പോയി ഇവിടെ വന്ന് ഒരു 3 മാസം ഇവിടെ നിന്ന് ഫുള്ള് പ്രൊജക്റ്റ് ആ മലയുടെ. അപ്പോൾ ഞാൻ 6 മാസം ജയിലടക്കം കൊലപ്പുള്ളികൾ ചാടിപ്പോണ്ട. ഈ കാണുന്ന ചെറിയ സ്റ്റൂമാണ് ഇപ്പോൾ കാണുന്നത്. പോർട്ട്, പഴയ പോർട്ട്. സെൽഫി ഓടുന്നു. വേസ്റ്റ് വന്നിട്ട് പൂച്ചൊക്കെ കഴിച്ചാൽ മതി. എന്താ പറയാ, കടുവ പോലെ അടിക്കും.
ആളെവിടെ സ്ഥലം? ഒക്കെ നന്ദിയാണ് കേട്ടാ, യജമാനോടുള്ള നന്ദിയാണ് ഈ കാണിക്കൂട്ടുന്നത്. അങ്ങനെ നമ്മൾ പറഞ്ഞ ഷോപ്പ് നല്ല അടിപൊളി ഫുഡുണ്ട്. പോളി സ്ഥലം, പോളി ഷോപ്പ്. എവിടെ? അയ്യോ, ഇതാണ് സാധനം കേട്ടോ. നമ്മളിപ്പോൾ മേടിക്കാൻ വന്ന മീൻ പറയുന്നത് ഇതാണ്. നമ്മുടെ മാർക്കറ്റിൻ്റെ ഉള്ളിലുള്ള കേട്ടോ, മാർക്കറ്റിൻ്റെ ഉള്ളിലാണ് ഈ റെസ്റ്റോറൻറ്റ്. ഇവിടെ വെറും ചുട്ട മാത്രമല്ലേ ഉള്ളൂ. ഓക്കെ, ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ്. സാൽമൺ ഫിഷ് എന്ന് പറയും. നല്ല അടിപൊളി ഫിഷാണ്. ഏകദേശം 45 ദിറംസോളം റേറ്റ് വരുന്നുണ്ട്. നാട്ടിലത്തെ ഒരു 700-800 ദിറംസ് രൂപയോളം വരും. നല്ല അടിപൊളി ഫുഡാണ്. ഹാർട്ടിനൊക്കെ നല്ലതാണ് ഈ ഫിഷ് എന്ന് പറയുന്നത്. സൂപ്പർ ഫുഡാണ് കേട്ടോ. നിങ്ങൾ വന്നൊന്ന് ട്രൈ ചെയ്യണം എന്തായാലും. സാൽമൺ ഫിഷ് എന്ന് പറയും. ഓക്കെ, മക്കളെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇവിടുന്ന് യാത്ര വന്നു. സമയം എന്താടാ? 11 മണി ടൈമായി. അപ്പം എന്നാൽ ശരി എന്നാ. ഓക്കെ, ബൈ ബൈ.